ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഏകദിന ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് വിരാട് കോഹ്ലി. ഏകദിന സെഞ്ചുറികളുടെ എണ്ണത്തിൽ സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് തകർക്കാൻ കോഹ്ലിക്ക് ഇനി 4 സെഞ്ചുറികൾ കൂടി മതി. അർദ്ധ സെഞ്ചുറികളെ സെഞ്ചുറികളാക്കി മാറ്റുന്ന കാര്യത്തിൽ കോഹ്ലിയുടെ മികവിനെ ക്രിക്കറ്റ് ലോകം എക്കാലത്തും വാഴ്ത്താറുമുണ്ട്. എന്നാൽ കോഹ്ലിയേക്കാൾ മിടുക്കുണ്ടായിട്ടും തന്നെ പാക് ടീം സെലക്ടർമാർ നിരന്തരം തഴഞ്ഞുവെന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ പാക് താരം. പാകിസ്ഥാനു വേണ്ടി 16 ടെസ്റ്റിലും 7 ഏകദിനത്തിലും കളിച്ചിട്ടുള്ള ഖുറാം മൻസൂറാണ് ഏകദിനങ്ങളിൽ കോഹ്ലിയേക്കാൾ മികച്ച റെക്കോർഡുണ്ടായിട്ടും തന്നെ പാക് സെലക്ടർമാർ ഒഴിവാക്കിയെന്ന് തുറന്നു പറയുന്നത്. 2008 പാകിസ്ഥാനു വേണ്ടി അരങ്ങേറിയ ഖുറാം മൻസൂർ കോഹ്ലി ഉൾപ്പെട്ട ഇന്ത്യക്കെതിരെ ഒരിക്കൽ കളിച്ചിട്ടുമുണ്ട്. ഏഷ്യ കപ്പിലായിരുന്നു ആ മത്സരം. അന്ന് 10 റൺസ് എടുത്ത ഖുറാം കോഹ്ലിയുടെ ഡയറക്റ്റ് ത്രോയിൽ റണ്ണൌട്ട് ആവുകയായിരുന്നു. ഖുറാമിൻ്റെ അവസാന രാജ്യാന്തര മത്സരമായിരുന്നു അത്. ലിസ്റ്റ് എ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച 10 കളിക്കാരെ തെരഞ്ഞെടുത്താൽ താനായിരിക്കും 1ാം സ്ഥാനത്തെന്ന് ഖുറാം പറയുന്നു. വിരാട് കോഹ്ലിയുമായി എന്നെ താരതമ്യം ചെയ്യുകയല്ല, എങ്കിലും സെഞ്ചുറിയുടെ കാര്യമെടുത്താൽ കോഹ്ലി ഓരോ 6 ഇന്നിങ്സിലും 1 സെഞ്ചുറി വീതം നേടുമ്പോൾ ഞാൻ 5.68 ഇന്നിങ്സിൽ സെഞ്ചുറി നേടിയിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷമായി ലിസ്റ്റ് എ ക്രിക്കറ്റിൽ എൻ്റെ ബാറ്റിംഗ് ശരാശരി 53 ആണ്. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ ലോകത്തിലെ എല്ലാ കളിക്കാരെ എടുത്താലും 5ാം സ്ഥാനത്ത് ഞാനുമുണ്ട്. 2015 മുതൽ ഇതുവരെ കളിച്ച 48 ഇന്നിങ്സുകളിൽ 24 സെഞ്ചുറികൾ ഞാൻ നേടിയിട്ടുണ്ട്. ഇക്കാലയളവിൽ പാകിസ്ഥാനു വേണ്ടി ഇന്നിങ്സ് ഓപ്പൺ ചെയ്ത മറ്റേതൊരു താരത്തെക്കാളും റൺസ് അടിച്ചിട്ടുമുണ്ട് ഞാൻ. T20യിലും സെഞ്ചുറി നേടി മികവ് കാട്ടാൻ എനിക്കായി. എന്നിട്ടും ഞാൻ അവഗണിക്കപ്പെട്ടു. അതിനുള്ള കാരണം ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല, ഖുറാം വിളിച്ചു പറയുന്നു.